പരിചയമുണ്ട് അല്ലേ? അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴെപ്പോഴും പറയുന്ന കാര്യം ആയതുകൊണ്ട് നമുക്കത് പരിചയമുള്ള പോലെ ഉണ്ടാവും. അതിന്റെ മീനിങ് വായിക്കുമ്പോ നോക്കിയേ. അതെ. ഇനി കുഴപ്പമുണ്ടാവില്ല, അധികം ബുദ്ധിമുട്ടില്ലാണ്ട്. ആദ്യത്തെ കുറച്ചാണ് ഇപ്പൊ നമുക്ക് ആ ട്രാക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, മനസ്സിലാവും. അപ്പൊ ആദ്യത്തേലും കുറച്ചും കൂടി ഒരു ഇത് തോന്നണില്ലേ? ഫസ്റ്റത്തെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് ഇപ്പൊ തോന്നുന്നുണ്ടാവില്ലല്ലോ? ഇല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്താ പറഞ്ഞത്? ക്വിസ് ചെയ്തിട്ടുണ്ട് ഉപദേശാമൃതത്തിന്റെ. അതെങ്ങനെയാ മാതാജി? കഴിഞ്ഞോ? ചെയ്തോ മുഴുവനും? 11 കഴിഞ്ഞു. ഇത് കഴിയുമ്പോ അടുത്തത് ഈശോപനിഷത്ത് തുടങ്ങാം. അതിൽ തന്നെ അടുത്തത് വരുമല്ലോ. അതെ വരുന്നുണ്ട്. ചെയ്തു, 4 ചെയ്തു. അപ്പൊ അത് ചെയ്തോ ഇനി ഇതേപോലെ തന്നെ. ശരി മാതാജി. ചെയ്തോട്ടോ. ഓരോ നമ്മൾ തീരുന്നതിനനുസരിച്ച് ചെയ്തോണ്ടിരുന്നോ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് ആറാമത്തെ മന്ത്രല്ലേ എടുക്കേണ്ടത്? ആറാമത്തെ മന്ത്രം. ഇന്നലെ 5ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? എന്തായിരുന്നു 5ാമത്തേല്? ചുമതലാബോധം ഉള്ളവർക്ക് അതാണ് മനുഷ്യനെയും മൃഗങ്ങളെയും വ്യത്യാസമാക്കുന്നത്. ചുമതലാബോധമാണ്. അതല്ല, മന്ത്രത്തിൽ എന്താ പറഞ്ഞ 5ാമത്തെ? ചലിക്കുന്നില്ല, ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു, രൂപമില്ല, അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അല്ല, ചലിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ചലിക്കുന്നില്ല. ദൂരസ്ഥനാണെങ്കിൽ സമീപസ്ഥനാണ്, പിന്നെ സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതായത് ഭഗവാന്റെ വൈദ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ 5ാമത്തെ മന്ത്രത്തിൽ ഇന്നലെ കണ്ടത്. 6ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ നാവിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ നാവിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ. ഹരേ കൃഷ്ണ. യസ്തു സർവാണി ഭൂതാനി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാവിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാവിജുഗുപ്സതേ. മീനിങ് നോക്കാം. യാതൊരുവൻ, തു പക്ഷേ, സർവാണി സകല
സർവാണി എന്ന് വെച്ചാൽ സകല, ഭൂതാനി വസ്തുക്കൾ, ആത്മാനി ഭഗവാനുമായി ബന്ധപ്പെട്ട്, ഏവ മാത്രം, അനുപശ്യതി വ്യവസ്ഥാപിതമായി ദർശിക്കുന്നു, സർവഭൂതേഷു സകല ചരാചരങ്ങളിലും, ച ആത്മാനം പരമാത്മാവിനെ, തതഃ അത് കാരണം, ന ഇല്ല, വിജുഗുപ്സതേ വെറുക്കുന്നു. വിജുഗുപ്സതേ എന്ന് പറഞ്ഞാല് വെറുക്കുന്നു. അപ്പൊ മീനിങ് പറയുമ്പോൾ അതിന്റെ വിവർത്തനം പറയാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. വിവർത്തനം ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സകല ജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായിട്ട് കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ്. നല്ലൊരു മന്ത്രം അല്ലെ. എന്താ പറയുന്നത് ഇവിടെ? ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ ഭഗവാന്റെ അംശം, എല്ലാ ജീവാത്മാക്കളെയും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നത്, എല്ലാവരിലും പരമപുരുഷനെ ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, അവരെ ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് മന്ത്രം 6 പറയുന്നത്. എന്താ പറയുന്നത്? ഏതൊരുവനാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എല്ലാത്തിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളിലും ഭഗവാന്റെ അംശമാണെന്ന് കാണാൻ സാധിക്കുന്നത് ആർക്കാണോ, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് മന്ത്രം 6 പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി. അപ്പൊ അതിന്റെ ഭാവാർത്ഥം പറയുന്നത്, സകല വസ്തുക്കളെയും പരമദിവ്യത്വ ഒരു പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാഭാഗവത എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ മഹാഭാഗവതൻ ആരാണ്? സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എല്ലാറ്റിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? മഹാഭാഗവതൻ. എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തി ആണ് ആര്? മഹാഭാഗവതൻ. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളാണുള്ളത്. 3 ഘട്ടത്തിലൂടെ നമുക്ക് എന്ത് സാക്ഷാത്കരിക്കാൻ സാധിക്കും? ഭഗവത് സാന്നിധ്യം സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ട് അല്ലെ? 3 കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട്. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് ഏതാണ് വരുന്നത്? ആരാണ് വരിക? തുടക്കക്കാരാണ്. അപ്പൊ കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് കനിഷ്ഠാധികാരി എന്നത്. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു, സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പൊ കനിഷ്ഠാധികാരി എങ്ങനെയാണ്? സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച്, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആണ് എന്ത് ചെയ്യുന്നത്? അമ്പലത്തില് അല്ലെങ്കിൽ പള്ളിയിൽ എവിടെയാന്ന് വെച്ചാൽ പോയിട്ട് ആരാധന ചെയ്യുന്നത് സ്വന്തം താല്പര്യത്തിനനുസരിച്ച്, സ്വന്തം മതവിശ്വാസം അനുസരിച്ച് നടത്തുന്നു, സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നതാണ് ആര്? ഈ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. അത്തരം ഭക്തൻ ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന് സന്നിഹിതനല്ലെന്ന് കരുതുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരുടെ പ്രത്യേകത എന്താണ്? ആരാധന നടത്തുന്ന സ്ഥലത്ത് മാത്രമേ ഭഗവാൻ ഉള്ളൂ എന്നാണ് ആര് കരുതുന്നത്? കനിഷ്ഠാധികാരി കരുതുന്നത്. ഭക്തിയുത സേവനത്തിൽ ഒരാൾ ഏത് തലത്തിൽ എത്തിയിരിക്കുന്നുവോ എന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാണെന്നോ അയാൾക്ക് നിശ്ചയമില്ല. അത്തരം ഭക്തന്മാർ പതിവനുസരിച്ചുള്ള രീതി അനുവർത്തിക്കുന്നു. ഒരു തരത്തിലുള്ള ഭക്തി മറ്റൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ കലഹിക്കുന്നു. അപ്പോ ഈ കനിഷ്ഠാധികാരിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് എന്താണ്? അവരുടെ മതാനുസരണം അങ്ങനെയാണോ അനുസരിച്ച് മതത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം മതാശാനുസരണം അനുസരിച്ച് അവരെന്ത് ചെയ്യാണ്? ക്ഷേത്രത്തിൽ പോയിട്ട് ആരാധന നടത്തുന്നവരാണ് ആര്? കനിഷ്ഠാധികാരികൾ, തുടക്കക്കാരാണ് അവരെന്താ ധരിക്കുന്നത്? ആരാധനാ സ്ഥലത്ത് ഒഴികെ വേറെ എവിടെ ആരുണ്ടാവില്ല, ഭഗവാൻ ഇല്ല എന്നുള്ളതാണ് അവര് ധരിക്കുന്നത്. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നുവെന്നോ പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാണെന്നോ ഒന്നും ആർക്ക് നിശ്ചയില്ല. അതൊന്നും അവർക്കറിയില്ല. അതായത് മറ്റുള്ള ഉയർന്ന ഭക്തന്മാരെയൊന്നും കണ്ടാൽ അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്ക് ഉണ്ടാവില്ല? ഈ കനിഷ്ഠാധികാരികൾക്ക് ഉണ്ടാവില്ല.
മാത്രമല്ല അവര് എങ്ങനെയാണ് ഇപ്പോ വേറൊരു വ്യക്തി പറയാണ് ഇതിനേക്കാളും നല്ലത് ഇത്തരത്തിലുള്ള ഒരു ആരാധനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് നിർത്തിയിട്ട് അവിടേക്ക് കടക്കും. അവർക്ക് ഒരു സ്ഥിരത ഉണ്ടാവില്ല. കാരണം അവർക്ക് ശരിയായ രീതിയിലുള്ളൊരു ജ്ഞാനം കിട്ടാത്തത് കൊണ്ട് അവർക്ക് അറിയാവുന്ന രീതിയിൽ അവർ ആരാധിക്കുന്നു എന്ന് മാത്രമല്ല. അപ്പൊ അവരോട് ആരെങ്കിലും പറയാണ് ഇത്തരത്തിലുള്ള ആരാധനയേക്കാൾ നല്ലത് വേറൊരു രീതിയിലുള്ള ആരാധനയാണെന്ന് കാണിച്ചു കൊടുത്താൽ അവരെന്ത് ചെയ്യും? അവരതിലേക്ക് അതിനേക്കാളും മെച്ചപ്പെട്ടതാണെന്ന് കരുതി അവരതിലേക്ക് പോകാനായിട്ടും സാധ്യതയുള്ളവരാണ് ആര്? ഈ കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത്. അപ്പൊ അവര് അങ്ങനെ ഉള്ളവരായിരിക്കും ആര്? കനിഷ്ഠാധികാരികള്. അപ്പൊ ഇത്തരത്തിലുള്ളവരാണ് കനിഷ്ഠാധികാരികൾ. ഇനി രണ്ടാമത്തെ കൂട്ടരാണ് നമ്മൾ കനിഷ്ഠാധികാരികൾ മനസ്സിലായില്ലേ? ഇനിയിപ്പോ രണ്ടാമത്തെ ഘട്ടത്തിലുള്ളവരാണ് ആര്? മധ്യമാധികാരികൾ. മധ്യമാധികാരികൾ ഇത്തരം ഭക്തന്മാർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. അപ്പൊ മധ്യമാധികാരികൾ എങ്ങനെയാണ്? രണ്ടാമത്തെ ഘട്ടത്തിലുള്ളവര് ഇത്തരം ഭക്തർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. 4 വിഭാഗക്കാരാണ്? ഒന്ന് ഭഗവാൻ, ഭഗവാൻ, രണ്ടാമത്തത് ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവത് ഭക്തന്മാര്, പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. അപ്പൊ ഈ 4 കൂട്ടര് 4 തരം വ്യക്തികളോടുള്ള വ്യക്തികളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ മധ്യമാധികാരികൾക്ക് സാധിക്കും. നമ്മൾ ആദ്യത്തിലും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? മധ്യമാധികാരികൾക്ക് എന്തറിയാൻ സാധിക്കും? ഓരോരുത്തരും എങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞു. കനിഷ്ഠാധികാരികളെ പോലെയല്ല മധ്യമാധികാരികൾ. അപ്പൊ അവർക്ക് ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ഭക്തന്മാരാരാണെന്നും ഭഗവാനെ കുറിച്ച് എന്താ പറയുക പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കര് ആരാണെന്നും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികരാണ് എന്നിവരെയൊക്കെ കുറിച്ചിട്ട് മനസ്സിലാക്കാനും വ്യത്യസ്തമായ രീതിയിൽ ഓരോരുത്തരോടും പെരുമാറാനും ആർക്ക് സാധിക്കും? മധ്യമാധികാരികൾക്ക് സാധിക്കും. മധ്യമാധികാരികൾക്ക് സാധിക്കും. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ ഈ മധ്യമാധികാരി എന്ത് ചെയ്യാണ്? ഈ 4 കൂട്ടരോടും വ്യത്യസ്തമായിട്ട് പെരുമാറും. കാരണം അയാൾക്ക് ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാകുന്നത് കൊണ്ട് ഓരോരുത്തരോടും സമീപിക്കേണ്ട രീതി എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഓരോരുത്തരോടും പെരുമാറുന്നത്. ആര്? മധ്യമാധികാരികള്. പിന്നെ പറയുന്നത് ഭക്തന്മാരുമായി സൗഹൃദം പുലർത്തുകയും ചെയ്യും. പിന്നെ പെരുമാറുകയും ഭക്തന്മാരുമായിട്ട് സൗഹൃദം പുലർത്തുകയും ചെയ്യും. പിന്നെ നിഷ്കളങ്കരായവർക്ക് ഈശ്വരജ്ഞാനം നൽകി അവരിൽ സുപ്തമായ ഈശ്വരപ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ അത് മാത്രമല്ല നിഷ്കളങ്ക ഭക്തർക്ക് എന്ത് ചെയ്യാണ്? ഈശ്വരന്റെ ആ ഒരു ജ്ഞാനം നൽകിയിട്ട് ഈശ്വരജ്ഞാനം നൽകി അവരിലെ ഈശ്വരപ്രേമത്തെ ഉണർത്താനായിട്ട് ആര് ശ്രമിക്കും? മധ്യമാധികാരി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല. പക്ഷെ എങ്കിലും ആരെ സമീപിക്കില്ല? ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്ന നാസ്തികരെ ആര് സമീപിക്കില്ല? ഈ മധ്യമാധികാരികള് സമീപിക്കില്ല. അപ്പൊ മധ്യമാധികാരികളുടെ പ്രത്യേകത എന്താണ്? മധ്യമാധികാരികള് 2ാം ഘട്ടത്തിലുള്ളവരാണ്. സാക്ഷാത്കാരത്തിന്റെ 2ാമത്തെ ഘട്ടത്തിലുള്ളവരാണ് മധ്യമാധികാരികള്. ഈ മധ്യമാധികാരികൾക്ക് 4 തരത്തിലുള്ള ഭക്തന്മാരുടെ വിഭാഗത്തിലുള്ളവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ഭക്തന്മാരാരാണെന്നും പിന്നെ പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കരാരാണെന്നും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നാസ്തികര്, ഇവ 4 കൂട്ടരെ മനസ്സിലാക്കാനും ഓരോരുത്തരോടും അതിൻ്റെതായ രീതിയിലുള്ള സമീപനം ചെയ്യാനായിട്ടും ആർക്ക് സാധിക്കും? മധ്യമാധികാരിക്ക് സാധിക്കും. മാത്രമല്ല നിഷ്കളങ്കരായ ഭക്തന്മാർക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നൽകി ഭഗവത് പ്രേമത്തിലേക്ക് അവരെ ആകർഷിപ്പിക്കാനായിട്ട് അവർക്ക് കൊണ്ടുവരാനായിട്ട് ആര് ശ്രമിക്കും? മധ്യമാധികാരി ശ്രമിക്കും. പിന്നെ അതുപോലെ തന്നെ നാസ്തികരുടെ അടുത്തേക്ക് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഭഗവാന്റെ നാമത്തെ കുറിച്ച് പറഞ്ഞവര് പോകുന്നുണ്ടാവില്ല. ആര്? മധ്യമാധികാരികള്. മനസ്സിലായോ? മധ്യമാധികാരി. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലുള്ളവരാണ് ആര്? ഉത്തമാധികാരികള്.
അവൻ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗമായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശ്വാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്നറിയുന്നു. ഇപ്പൊ ഉത്തമാധികാരി എന്താണ്? മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നവനായിരിക്കും ആര്? ഒരു ഉത്തമാധികാരി. ആ ഉത്തമാധികാരി ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗമായിട്ട് ദർശിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഉത്തമാധികാരിക്ക് സാധിക്കും. എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട്, എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായിട്ടാണ് ദർശിക്കാനായിട്ടാണ് ആർക്ക് സാധിക്കുന്നത്? ഒരു ഉത്തമാധികാരിക്ക് സാധിക്കുന്നത്. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനെയും അതുപോലെ തന്നെ ശ്വാവും തമ്മിലുള്ള സാരവത്തായ വ്യത്യാസമില്ലെന്നറിയും. നമ്മൾ പറഞ്ഞു 6-ാമത്തെ അധ്യായത്തിലല്ല, 6-ാമത്തേല നമ്മൾ കാണുന്നത് പണ്ഡിത സമദർശിൻ, എല്ലാവരെയും ഒരേപോലെ വീക്ഷിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു പണ്ഡിതന്, മഹാപണ്ഡിതനായിട്ടുള്ള ബ്രാഹ്മണന് സാധിക്കുന്നു പറഞ്ഞില്ല. അതായത് ഒരു ഉത്തമാധികാരിക്ക് അല്ലെങ്കിൽ ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, മഹത് വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു ശുദ്ധ ഭക്തന് സാധിക്കും. അപ്പൊ ആ ഒരു ശുദ്ധ ഭക്തൻ ബ്രാഹ്മണനായാലും ചണ്ടാലനായാലും എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഒരു ശുദ്ധ ഭക്തന് സാധിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? ഉത്തമ അധികാരികൾ എന്ന് പറയുന്നത്. രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. കാരണം എന്താണ്? എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ്? എല്ലാവരും ഭഗവാന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് വിഭിന്നമായിട്ടുള്ള ശരീരങ്ങളിൽ സ്വീകരിക്കേണ്ടി വന്നതാണെന്നുള്ളത് ആർക്കറിയാം? ഈ ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഉത്തമാധികാരിക്ക് അറിയാം. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത നമ്മളെ കർമ്മത്തിനനുസരിച്ച് ഞാൻ ഈ ശരീരത്തിലിരിക്കുന്നു, അവർ ആ ശരീരത്തിലിരിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ ഉത്തമാധികാരിക്ക് നന്നായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കും. ഒന്നുകൂടി വായിക്കട്ടെ ഇവിടെ. ബ്രാഹ്മണിൽ കുടികൊള്ളുന്ന ഭഗവതാംശമായ ജീവാത്മാവ് തനിക്ക് ഈശ്വരൻ നൽകിയ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തില്ലെന്നും നായിൽ കുടികൊള്ളുന്ന ഈശ്വരാംശം എന്താണ്? അത് ദുർവിനിയോഗം ചെയ്തു, തന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തതിൽ പ്രകൃതി നിയമങ്ങൾ അവനെ നായുടെ ശരീരത്തിൽ അകപ്പെടുത്തി ശിക്ഷിക്കുകയാണെന്നും ഉത്തമാധികാരി അറിയുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഒരു ബ്രാഹ്മണനിൽ കുടികൊള്ളുന്ന ജീവാത്മാവ് എന്താണ്? തനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തില്ല, അതുകൊണ്ട് ബ്രാഹ്മണനായിട്ട് ജന്മം എടുത്തു. പക്ഷെ ഒരു നായയിൽ കുടികൊള്ളുന്ന ജീവാത്മാവ് എന്താണ്? തനിക്ക് കിട്ടിയ ആ സ്വാതന്ത്ര്യം അത് ദുർവിനിയോഗം ചെയ്തതിന്റെ ഫലമായിട്ടാണ് എന്തായിട്ട് ജന്മെടുക്കേണ്ടി വന്നത്? നായയായിട്ട് ജന്മമെടുക്കേണ്ടതായിട്ട് വന്നത് എന്ന് ആർക്കറിയാൻ സാധിക്കാണ്? ഒരു ഉത്തമാധികാരിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുകയില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായി ദർശനം സാധ്യമാവുകയില്ല. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതികമായിട്ടുള്ള അപൂർണതയാൽ അതിവിടെ കാണുന്നില്ല, ഒരു മിനിറ്റ്. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കില്ല. നമുക്കറിയാലോ, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിനെയും ശരിയായ രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാത്ത ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയില്ല. അതേപോലെ തന്നെ എന്താണ്? ശരിയായ രീതിയിലായിരിക്കണം, ശരിയായ സ്ഥലത്തു നിന്നായിരിക്കണം നമുക്ക് എന്ത് കിട്ടേണ്ടത്? അറിവ് കിട്ടേണ്ടത്. അങ്ങനെ അറിവ് കിട്ടാത്ത ഒരു എന്താ പറയാ, ആ ശരിയായ സ്രോതസ്സിൽ നിന്ന് അറിവ് നേടാതെ ഒരു വ്യക്തിക്ക് എന്തില്ല? ശരിയായ ദർശനം സാധ്യമാവില്ല. എപ്പോഴും നമുക്ക് അറിവ് നേടേണ്ടത് എങ്ങനെയാണ്? ശരിയായ സ്രോതസ്സിൽ നിന്നായിരിക്കണം നമുക്ക് അറിവ് നേടേണ്ടത്. അല്ലാത്ത പക്ഷം ആ ദർശനം ഒരിക്കലും എങ്ങനെയായിരിക്കില്ല? ശരിയായ രീതിയിൽ ആയിരിക്കണമെന്നില്ല.
അതായത് ഒരാൾ യഥാക്രമം മുൻ ആചാര്യന്മാരെ പിന്തുടരണം എന്നാണ് പറയുന്നത്. അനുപശ്യതി എന്നതാണ് ഇതിന് അനുയോജ്യമായ സംസ്കൃത പദം. ഈ ആറാമത്തെ മന്ത്രത്തിൽ ഒരാൾ യഥാക്രമം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. മുൻ ആചാര്യന്മാരെ പിന്തുടരണം എന്നതാണ് ഇതിനർത്ഥം. അനുപശ്യതി എന്നാണ് ഇതിന് അനുയോജ്യമായ സംസ്കൃത പദം. അനു എന്നാൽ പിന്തുടരുക എന്നർത്ഥം. പശ്യതി എന്നാൽ ദർശിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. വസ്തുക്കളെ നഗ്നനേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല ഇത്. പൂർവിക ആചാര്യന്മാരെ പിന്തുടരുകയാണ് വേണ്ടത്. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാനായിട്ട് സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയുമില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ട ആ വൈദിക വിജ്ഞാനം തന്നെയാണ് എന്ത് ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവ സ്ഥാനം എന്ന് പറയുന്നത്. കാരണം ഭഗവാനിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? എല്ലാ വേദങ്ങളും വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള അറിവ്, ആ വൈദിക വിജ്ഞാനം. അതാണ് അതിനെക്കുറിച്ച് അതാണെന്ന് പറയുന്നത്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷിക്ക്, നാരദനിൽ നിന്ന് വ്യാസദേവന്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരുപരമ്പരയിലൂടെയാണ് വന്നു ചേരുന്നത്. അപ്പോ ഈ വൈദിക സത്യങ്ങൾ എങ്ങനെയാ വന്നത്? ഭഗവാനിൽ നിന്ന് ആർക്ക് വന്നു? ബ്രഹ്മാവിന് വന്നു അല്ലെ. നമ്മള് ഭാഗവതത്തിൽ പറഞ്ഞു, തേനേ ബ്രഹ്മഹൃദയ ആദികവിയെ മുഹ്യന്തിയ സൂര്യ അല്ലെ. ആദ്യം എന്താ പറഞ്ഞപ്പോ ആ ബ്രഹ്മാവിന് ആ ഒരു ജ്ഞാനം പകർന്നു കൊടുത്തത് ആരാണ്? ഭഗവാനാണ്. ആ ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷിക്കും, നാരദ മഹർഷിയിലൂടെ വ്യാസമഹർഷിക്കും, വ്യാസമഹർഷിയിലൂടെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും ആണ് ഈ പരമ്പരയിലൂടെ ഈ ജ്ഞാനം വന്നത്. ഗുരുപരമ്പരയിലൂടെയാണ് വന്നു ചേർന്നത്. ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നവരല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണവും ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഈ വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ അതൊന്നും എന്തല്ല, വ്യാസദേവന്റെ ആ ഒരു ഗുരുപരമ്പരയിലൂടെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതായിട്ടല്ല. വ്യാസദേവന്റെ ഉദാത്തമായിട്ടുള്ള ഏറ്റവും പരിപൂർണമായിട്ടുള്ളതും അവസാനത്തതുമായിട്ടുള്ള കൃതി ഏതാണ്? ശ്രീമദ് ഭാഗവതമാണ്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭാഗവത്ഗീതയും ഉണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഏതാണ്? ഭഗവത്ഗീതയും പിന്നെ ഭാഗവതവും. അതായത് ഭഗവാന്റെ എന്താണ് ഭഗവാൻ അരുളി ചെയ്തത്, ഭഗവാന്റെ ആ ഗീത, ഭഗവത്ഗീതയാണ് ഗ്രന്ഥരൂപത്തിലാക്കിയ, വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയ ഒരു ഗ്രന്ഥം പറയുന്നത് ഭഗവത്ഗീത, പിന്നെ നമ്മൾ പറഞ്ഞ ഭാഗവതം. അപ്പൊ ഇത് രണ്ടുമാണ് എന്ത് പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്നും ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. അപ്പൊ വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആർക്കും എന്ത് ചെയ്യാൻ പാടില്ല? വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാനായിട്ട് പാടില്ല. അപ്പൊ വ്യാസദേവനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആ ഗുരുവായിട്ട് നമ്മൾ പറയുന്നത്. ആ ഗുരുപരമ്പരയിലൂടെ വരുമ്പോൾ നമുക്കറിയാം, ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷി, നാരദ മഹർഷിയിൽ നിന്ന് വ്യാസമഹർഷി. വ്യാസമഹർഷിയാണ് നമുക്ക് ഇതൊക്കെ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ട് നമുക്ക് തന്നത്. ആ വ്യാസദേവന്റെ എന്താ പറയാ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷപ്പെടാതെ നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ പാടില്ല? ഈ വേദങ്ങളെ കുറിച്ചുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മൾ പറയുന്നതാണ്, നമ്മൾ ഏതൊരു ഗുരുവിനെ നമ്മൾ എവിടെ ഇരുത്താന്ന് പറഞ്ഞാൽ വ്യാസാസനത്തിൽ ഇരുത്താന്നാ പറയുന്നത്. വ്യാസാസനത്തിൽ ഇരിക്കുകയാണ് ഒരു ഗുരു. പറഞ്ഞു കൊടുക്കാനായിട്ട് ഇരിക്കുമ്പോ എവിടെ ഇരിക്കുന്നത്? വ്യാസാസനത്തിലാണ് ഇരിക്കുന്നത്. കാരണം ആ വ്യാസദേവനെ ഓർമ്മിച്ചുകൊണ്ട്, ആ വ്യാസദേവനെ അനുഗമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളിത് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യാസദേവന്റെ ഒരു അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. കാരണം അദ്ദേഹമാണ്, നമ്മൾ ഈ പറഞ്ഞു, എല്ലാ ഗ്രന്ഥങ്ങളും ഈ ഇതിലാക്കിയത് ദൃശ്യരൂപത്തിൽ, നമുക്കത് ഗ്രന്ഥരൂപത്തിലാക്കി തന്നത് ആരാണ്? വ്യാസമഹർഷിയാണ്. വ്യാസദേവനാണ് അത് ചെയ്തു തന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും വ്യാസാസനത്തിൽ ഇരിക്കാന്നാണ് പറയുന്നത് തന്നെ. ഭഗവത്ഗീത
18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിലെത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഉത്തമാധികാരി ആയി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും കഴിയുള്ളൂ. അപ്പോ ഒരു വ്യക്തിക്ക്, അതായത് ഒരു ഉത്തമാധികാരി ആകണമെങ്കിൽ എന്ത് വേണം? ഒരു മുക്തന്റെ ലെവലിൽ എത്തണം അല്ലെ? മോക്ഷത്തിന്റെ ഒരു ലെവലിൽ എത്തിയാൽ മാത്രമേ ആ വ്യക്തിക്ക് എന്ത് സാധിക്കുള്ളൂ? എല്ലാവരെയും ഒരേ രീതിയിൽ കാണാനായിട്ട്, എല്ലാവരെയും സ്വന്തം സഹോദരനായിട്ട്, എല്ലാ ജീവാത്മാക്കളെയും ഒരേ രീതിയിൽ കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അതിന് കഴിയില്ല. എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനായിട്ട് കഴിയുകയുള്ളൂ. വസ്തു സംബന്ധമായ നേട്ടം ലക്ഷ്യമാക്കിയ രാഷ്ട്രീയക്കാർക്ക് ഈ വീക്ഷണം പുലർത്താനായിട്ട് സാധ്യമല്ല. അപ്പൊ എന്താ പറയുന്നത്, ഒരു ഉത്തമാധികാരിക്ക് സാധിക്കണമെങ്കിൽ എന്താണ്? മുക്തന്റെ ലെവലിലേക്ക് എത്തിയാൽ മാത്രമാണ് എല്ലാ ജീവാത്മാക്കളെയും സ്വന്തം സഹോദരനായിട്ട് കാണാനായിട്ട് കഴിയുന്നുള്ളൂ എന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ആറാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? അപ്പൊ ഹരേ കൃഷ്ണ. അതായത് ഭഗവാനുമായി ഭഗവാന്റെ അംശങ്ങളായിട്ട് എല്ലാവരെയും കാണുന്നത്, ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, എല്ലാറ്റിലും പരമപുരുഷനെ ദർശിക്കുന്നവൻ ആർക്കാണോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് ആറാമത്തെ മന്ത്രത്തില് കണ്ടത്. മഹാഭാഗവതം എന്നറിയപ്പെടുന്നത് ആരാണ്? സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തി. അതായത് എല്ലാ വസ്തുക്കളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? മഹാഭാഗവത. എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്ന വ്യക്തിയാണ് മഹാഭാഗവതം എന്ന് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരത്തിന്റെ, ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? കനിഷ്ഠ, മധ്യമം, ഉത്തമം. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. 4ാമത്തെ ക്വസ്റ്റ്യൻ കനിഷ്ഠ എന്നാട്ടോ അവിടെ തെറ്റിക്ക് എഴുതിയിരിക്കുന്നത്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി എങ്ങനെയാണ്? അമ്പലത്തിലൊക്കെ പോവും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും, ആരാധന നടത്തും. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല? അത്ര വിശ്വാസം എന്ന് വെച്ചാൽ അത്ര ഉണ്ടാവില്ല അവർക്ക്. കാരണം അവർക്ക് അവരെ കണക്കിൽ എന്താണ്, അമ്പലത്തിൽ മാത്രമേ ആരുള്ളൂ? ഭഗവാനുള്ളൂ അല്ലെ. പിന്നെ വേറെ ആരെങ്കിലും ഇപ്പൊ അവരോട് പറയാണ് ഇതിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അതാണ് മെച്ചപ്പെട്ടെന്ന് കണ്ട് അവർ അതിലേക്ക് പോകും. അങ്ങനെയുള്ളവരായിരിക്കും ആര്? കനിഷ്ഠാധികാരികൾ. അടുത്തത് മധ്യമാധികാരികൾ എങ്ങനെയാണ്? അവർക്ക് ഭഗവത് സാക്ഷാത്കാരം നേടിയവരെ തിരിച്ചറിയാൻ കഴിയും. നാസ്തികരെ അവർ ഒഴിവാക്കുന്നു. അതെ. പിന്നെ നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാരെ അവര് എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ച് പറഞ്ഞ് അവരെ ഭഗവാനോടുള്ള ഒരു പ്രേമം അവർക്ക് വളർത്തിയെടുക്കാനായിട്ട് അവർ ശ്രമിക്കും അവരിലേക്ക്. പിന്നെ അവർക്ക് ആരൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ നിഷ്കളങ്കരെ കുറിച്ചും ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരെ കുറിച്ചും മനസ്സിലാക്കി ഓരോരുത്തരോടും ഓരോ രീതിയിൽ സമീപിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ മധ്യമാധികാരികൾക്ക് സാധിക്കും. ഏത് അടുത്തതിനി ഏതാണ്? മധ്യമം കഴിഞ്ഞാല് ഉത്തമാധികാരി എങ്ങനെയാണ്? ഭഗവാനെ എല്ലായിടവും ദർശിക്കാൻ സാധിക്കും. ഉത്തമാധികാരി ശുദ്ധഭക്തന്മാരായിരിക്കും. പിന്നെ എല്ലാ ജീവാത്മാക്കളെയും ഒരേപോലെ കാണാൻ സാധിക്കും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണെന്നറിയാം. പിന്നെ അത് മാത്രമല്ല എന്താണ്, അവർക്ക് കിട്ടിയ ഒരു സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തത് കൊണ്ടാണ് അവർ എന്തായിട്ട് ജന്മമെടുത്തത്? വേറൊരു ജീവാത്മാവായിട്ട് ജന്മമെടുക്കേണ്ടി വന്നതെന്ന് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ഉത്തമാധികാരിക്ക് എല്ലാവരും ഭഗവാന്റെ അംശമാണെന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് ഗുരുപരമ്പരയിൽ ആദ്യത്തെ 3 പേര് ആരൊക്കെയാണ്? ബ്രഹ്മാവ്,
നാരദൻ വ്യാസമഹർഷി. നാരദൻ വ്യാസമഹർഷി. നാരദൻ വ്യാസ അല്ലേ? ബ്രഹ്മാവ്, നാരദൻ, വ്യാസമഹർഷി. വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണമായിട്ടുള്ള കൃതി ഏതാണ്? ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ആണ്. ഭഗവത്ഗീത. അവസാനത്തെ കൃതി പറയുമ്പോൾ ഭാഗവതാട്ടോ യഥാർത്ഥമായിട്ടുള്ള കൃതി. കാരണം ഭാഗവതമാണ് അദ്ദേഹത്തിന്റെ. അത്രയല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.